ഹലോ, ഇനി ഞാൻ ഇന്ന് ദിവാലിയുടെ വേറൊരു സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കുന്നത്, സ്പെഷ്യൽ ഒന്നും അല്ല, എല്ലാവരും ഉണ്ടാക്കുന്ന എനിക്ക് ഒരു റൈത്ത. അപ്പം റൈത്ത എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് എന്ന് കാണിച്ചു തരാം. ഞാൻ പല പല രീതിയിൽ ഉണ്ടാക്കും. ഇന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അത് ചൂടാവട്ടെ. അതിന് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ അതിനകത്തേക്ക് ഒഴിക്കാം. ഇത് ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ജീരകം അതിനകത്തേക്ക് ഇടാം. ആവശ്യത്തിനുള്ള ജീരകം ഇട്ടു. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ജീരകമാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കടുകും കൂടെ ഇട്ടിട്ടുണ്ട്. രണ്ടും കൂടി ഒരുമിച്ചങ്ങ് പൊട്ടട്ടെ. അത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഇടാൻ വേണ്ടി പോണ സബോളയാണ്. സബോള ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ പച്ചമുളക് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമുക്ക് വഴറ്റാം. പിന്നെ തക്കാളി, ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ യോഗർട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഒഴിച്ച യോഗട്ടാണ്. അപ്പം അതിൻ്റെ അകത്തെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള യോഗട്ട് അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. വേണമെങ്കിൽ അത്യാവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക. നന്നായിട്ട് മുടക്കുക. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറി ആയ നോക്കാം. മോരിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മളുടെ വറുത്തു വെച്ച ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ കൊണ്ടുപോവാണ്. ഒന്ന് ചൂടൊന്ന് ജസ്റ്റ് ഒന്ന് ആറിക്കോട്ടെ, എന്നിട്ട് നമുക്കിടാം. നമ്മുടെ ഈ മോരിൻ്റെ അകത്തേക്ക് നമ്മുടെ വറുത്തു വെച്ചേക്കുന്ന ഈ പച്ചക്കറികൾ എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. അതിട്ടു. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം എല്ലാം കൂടെ. ഇളക്കി ഇനി നമുക്ക് കുറച്ച് ഉപ്പ് അത്യാവശ്യം. ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ ഉപ്പിടുവാണേ. പിന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി, ഒരു പിഞ്ച്. ഓക്കെ. പിന്നെ കുറച്ച് ജീരകം പൊടിച്ചത്. ഓക്കെ. കുറച്ച് മതി, അത്രയുമാണ്. ഇതെന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ്
ചെയ്യാം. അപ്പം നമ്മുടെ റൈസ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കറക്റ്റ് ഉപ്പൊക്കെയാണ്. അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, ഡിഫറെൻ്റ് ആണ്. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.